ഞാൻ എടുത്തിട്ടില്ല. എനിക്കെന്തിനാ പൈസ? അതന്നെ എനിക്കറിയണ്ടേ. എന്നോട് ചോദിക്കാണ്ട് നീ ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പൊ എന്നാ പുതിയൊരു പതിവ്? അല്ലട്ടാ, എനക്കെന്തിനാ പൈസ? ഈ വീട്ടിൽ കുത്തിരിക്കുന്ന എനക്ക് പൈസ വേണോ? ഞാൻ എടുത്തില്ല. നിങ്ങൾ ബോധമില്ല ഡാഡിയും കൊണ്ടിട്ടിട്ടുണ്ട്. പോയി നോക്ക്. നീ എന്റെ ബോധം കഥ നീ ചിന്തിക്കണ്ട. നീ ഇത് എടുത്തിനെങ്കിൽ തുറന്നു പറ. നീ എന്റെ മേലെ പഴിയാറില്ലേ? മനസ്സിലായാ? നീ അത് എടുത്തുന്നുള്ള കാര്യം ഉറപ്പാ. കാരണം നിനക്കേ അവിടെ എത്തും, നീ അത് എടുക്കും. ഈ വീട്ടിൽ നിന്ന് വേറെ ആരും ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. എന്തിനാ എടുത്തിന്? അത് നീ എന്നാ പറഞ്ഞാലെന്താ? നിങ്ങളെന്തിനാ എന്നെ മാത്രം സംശയിക്കുന്നത്? നിങ്ങളെ മോളും ഇല്ലേടാ? ഓളോട് ചോദിച്ചോക്കിയാ. വെറുതെ എന്റെ എല്ലാം ഉണ്ടെങ്കിൽ എന്റെ തലമുണ്ട കയറുന്നു. നീ കട്ടിട്ട് അതെന്റെ മോളെ വീട്ടിലാക്കല. ഇത്ര ഇല്ലാത്ത കുട്ടിയെ എടുക്കണ്ടേ? എന്തിന്റെ ആവശ്യ? നീ എടുത്തിനെങ്കിൽ നീ എടുത്തെന്ന് പറയണോ? ചെറിയ കുട്ടീനും മനസ്സിലായിക്കേ. നീ വെറുതെ എന്റെ മോളെ പറയരുത്. നീ ആരെ പറഞ്ഞാൽ ഞാൻ സഹിക്കും. അച്ഛാ, നീ ഒന്നും പറയല്ല. ഞാനാ പൈസ എടുത്ത. അത് എനിക്കൊന്ന് വാച്ച് ഗിഫ്റ്റ് ഒന്നും മനസ്സിലായി. അത് ഞാൻ മേടിച്ച. എന്റെ ക്ലാസ്സിൽ എനിക്ക് മാത്രമേ വാച്ചില്ല ഉണ്ടായിരുന്നു. ഞാൻ മേടിച്ച. അച്ഛൻ ഞാൻ ഒന്നും പറയല്ല. ഗിഫ്റ്റാ എങ്ങനെയുണ്ട്? എന്റെ ക്ലാസ്സിലെ റുബീനില്ലേ, ഓളിപ്പോ ഗൾഫിൽ നിന്നില്ല. നല്ല വാച്ച് കേട്ടാ മോളെ. റുബീൻ എന്റെ വീട് എടിയുന്നു. ഹലോ, റുബീൻ എൻ്റെ ഉമ്മയല്ലേ? ഞാൻ മോളെ ക്ലാസ്സിൽ പഠിക്കുന്ന ധ്യാനേൻ്റെ അച്ഛനാണേ. നോക്കൊന്ന് ഫോൺ കൊടുക്കുക. മോള് ഇന്ന് ധ്യാനക്കൊരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. ശരി മോളെ, എന്നാല് ശരി കേട്ടാ. ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്താൽ മതി കേട്ടാ. ഇത് ഓളെന്നെ തിരുത്തണം. ഇത് ചെറിയ സമയത്ത് ഒരു വലിയ കള്ളത്തോട് ചെയ്തു. എനിക്ക് ആ പൈസ പോയാലല്ല, ഞാൻ എല്ലാ കാര്യവും കേട്ടാൽ എനിക്ക് ആകെ ഇതായിട്ടല്ലേ. നീ എൻ്റെ കൂടെ നിൽക്കണം, മനസ്സിലായ? ആ പൈസ അമ്മയെല്ലാം എടുത്തിന്, മോളെ അടുത്തുനിന്ന് അച്ഛനെ നേരത്തെ മനസ്സിലായില്ലേ. പക്ഷെ അത് മോളെ വായി തന്നെ കേൾക്കണമായിരുന്നു, മനസ്സിലായിനാ? അമ്മേനെ അച്ഛൻ കുറേ കാലമായില്ലേ കാണുന്നു. അമ്മ അച്ഛനോടങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യൂല്ല. അത് അച്ഛൻ്റെ വിശ്വാസം. മോക്ക് ഇടുന്ന ആ ബുദ്ധി തോന്നി അച്ഛൻ അറിയില്ല. മോക്ക് നല്ലൊരു വാച്ച് മേടിച്ചു തരണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. അതിനേക്കാളും കൂടുതൽ നല്ല. അച്ഛാ, ഇനി ഒരിക്കലും ഞാൻ ചെയ്യൂല.